ഞാനിങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നേരെ പോകാൻ ഞാൻ ഓർഡർ ചെയ്ത സാധനം നമ്മുടെ സാധനം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് പെസ് ക്യാൻഡി എന്നാണ്. ഇത് കൂടുതലായിട്ട് പിള്ളേർ വാങ്ങുന്നതെന്നു വെച്ചാൽ നമ്മുടെ മാർവൽ DC ക്യാരക്ടേഴ്സ്, അത് മാത്രമല്ല ഹാരി പോട്ടർ ക്യാരക്ടേഴ്സ്, ഇങ്ങനെ അനിമേ ക്യാരക്ടേഴ്സ്, മൂവി ക്യാരക്ടേഴ്സൊക്കെ ഇഷ്ടമുള്ള പിള്ളേരൊക്കെയാണ് കൂടുതൽ വാങ്ങുന്നത്. ഈ ടേസ്റ്റ് വൈസ് ഇത് ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് വേണമെങ്കിൽ ജസ്റ്റ് ഒക്കെ വാങ്ങി നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ്, ടേസ്റ്റ് വൈസ് ഇത് കൊള്ളത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ടേസ്റ്റ് അല്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,